ഹായ് എവ്രി വൺ, വെൽക്കം ടു ദ സെമ്മി കിച്ചൺ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാറാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതായത് ചെറുതായി കഷ്ണങ്ങളായി മുറിച്ച ബീഫ്, അതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു ഹാഫ് ആൻ അവറോളം മാറിനേറ്റ് ചെയ്ത് കുക്കറിൽ വേവിച്ചിട്ട് എടുക്കണം. പക്ഷേ അധികം വേവ് വരാൻ പാടില്ല, ഇത് അച്ചാറുണ്ടാക്കാനാണ്. അതുകൊണ്ട് ആ പീസ് അങ്ങനെ തന്നെ കാണണം. ആ അനുസരിച്ചിട്ട് നിങ്ങൾ ഓരോ വിസിൽ, ഓരോ കുക്കറിനനുസരിച്ച് അത് വേവിച്ചിട്ട് വെക്കണം. നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതിന് വേണമെങ്കിൽ നമുക്ക് സാധാരണ എണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ. അച്ചാറായതുകൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നന്നായി ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത ബീഫ് മാറ്റി വെക്കാം. എന്നിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കായം, ഏലക്ക, പഞ്ചസാര, ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്തത്, മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, അച്ചാർ മസാലപ്പൊടി, പിന്നെ വേണ്ടത് വിനേഗറും ഇതേ നല്ലെണ്ണ, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അതേ ചൂട് പാനിൽ നല്ലെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അധികം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നല്ല ചൂടുള്ള എണ്ണ ആയതുകൊണ്ട് നന്നായിട്ടത് കുക്കായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് മസാലപ്പൊടികൾ ഇടാം, മുളക് പൊടി ഇടാം, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് അച്ചാർ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര, ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ബ്രൗൺ ഷുഗറാണ്, കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കായം കൂടി. കായം ക്യൂബ്സ് ആയതുകൊണ്ട് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം വിനേഗർ, ആവശ്യത്തിനുള്ള പുളിക്കുള്ള വിനേഗറും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. വിനേഗറും കൂടി ചേർത്തപ്പോൾ നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഫ്രൈ ചെയ്ത ബീഫ് അതിൻ്റെ അകത്ത് ചേർക്കേണ്ടത്. ബീഫും കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ വേവിച്ച ബീഫിൻ്റെ വെള്ളം കൂടി ചേർത്തും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ അത് ഓരോ ഇത് തിക്നെസ്സിനനുസരിച്ചിരിക്കും ആ വെള്ളം ചേർക്കേണ്ടത്. ഈ ഒരു തിക്നെസ് മതിയായില്ല, എനിക്കിവിടെ ഒരു തിക്നെസ് അധികം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല ചൂടാറിയ വെള്ളം കൂടി ചേർത്ത് ആ ഒരു ഈ ഗ്രേവിയിലങ്ങ് അച്ചാറിലങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ അന്നേരം കൺസിസ്റ്റൻസി കിട്ടാൻ, കുറച്ച് ലിക്വിഡി കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. തിക്കായിട്ടുള്ള ഗ്രേവി വേണമെങ്കിൽ തിക്കായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് നല്ല ലൂസായിട്ടുള്ള അച്ചാറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൂടി ചെയ്യാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടാറിയ വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോവും. ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം, പിന്നെ ഉലുവ, പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് താളിച്ചങ്ങ് ബീഫിൻ്റെ അച്ചാറിൻ്റെ മേളിലങ്ങ് ഒഴിച്ചു കൊടുക്കാനേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവമാണ്. ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ രണ്ടോ മൂന്നോ ആഴ്ചത്തോളം പോകും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാല്ലാ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം. നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.